ഭൂതലേ കിടന്നതിദാരുണനാദത്തോടു രോദനം ചെയ്താനല്ലോ ബാലനു മധുനേരം. ആകാശമാർഗേ മഹാദേവനും ദേവിയുമായേകാന്തേ സരഭസമെഴുന്നള്ളുമ്പോൾ മുതാ കാണായി തേജസ്സൊടും ബാലനെ താഴെത്തത്ര വന്യഭൂമിയിൽ കിടക്കുന്നതു താനേ തന്നെ. കാരുണ്യം പൂണ്ട ദേവി തന്നെ വചനത്താലാരണ്യദേശേ കീഴ്പോട്ടിറങ്ങി മഹേശ്വനും. ദേവിയുമെടുത്തു തന്മുലയും കൊടുത്തിതു ദേവനും പ്രസാദിച്ചു വരവും നൽകിയിടിനാൻ. മൽപരിചാരകനായി വാഴുക മേൽനാളെന്നു മുപ്പുരവൈരിയൊരു വരവും നൽകിയിടിനാൻ. അപ്രദേശാന്തേ നല്ലൊരാലയമുണ്ടായി വന്നിതപ്പോഴേ ഭവിച്ചിതു യൗവനം കുമാരനും. ആത്മസന്തോഷം കൈക്കൊണ്ടീശ്വരി ദേവി താനും ആത്മജന്മാരുമുണ്ടായി വരികെന്നരുൾ ചെയ്തു. നാമവും സുകേശനെന്നരുളിച്ചെയ്തു നാഥനാമയം തീർന്നു വണങ്ങിയിടിനാൻ സുകേശനും. പുഷ്കരദേശത്തിങ്കൽ ശില്പമായുള്ള പുരം പുക്കു സൗഖ്യേന വസിച്ചിടിനാൻ സുകേശനും. അന്തകാന്തകഭൃത്യൻ തന്മഹിമാനം കണ്ടു ഗന്ധർവപ്രവരനാം ഗ്രാമണിയതുകാലം തന്നെ വേദവതിയാകിയ തനൂജയെ ധന്യനാം സുകേശനു കൊടുത്താൻ മടിയാതെ. ചാല്യന്മാരല്ലാതെ കണ്ടുണ്ടായി സുകേശനു മാല്യവാൻ സുമാലിയും മാലിയുമെന്നു മൂവർ പുത്രന്മാർ. മഹാബലവിക്രമകീർത്തിയോടും ശക്തി പൂണ്ടൊരുമിച്ചു തപസ്സു തുടങ്ങിനാർ. മേരുസന്നിധൗ നിരാഹാരന്മാരായി നിന്നു വാരിജോദ്ഭവൻ തന്നെ ചിന്തിച്ചു ചിരകാലം. നിന്നതു കണ്ടു ചതുർമുഖനും പ്രസാദിച്ചു ചെന്നവർ ചൊന്ന വരമെല്ലാമേ നൽകിയിടിനാൻ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.